കലാരംഗത്ത് മലയാളത്തിൽ നിന്നുപോയി അന്യ സംസ്ഥാനങ്ങളിൽ വെന്നിക്കൊടി പാറിച്ച കലാകാരന്മാർ വിരളമാണ്. അതിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കലാകാരനെയാണ് ഇനി വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും കന്നഡയിലും മലയാളത്തിൻ്റെ അംബാസഡറായി മാറി, മലയാളത്തിൻ്റെ മണിമുത്ത്, അതെ, മലയാളികളുടെ അന്യ സംസ്ഥാനങ്ങളിലെ നമ്മുടെ സ്വന്തം അംബാസഡർ കലാഭവൻ മണി. വെൽക്കം കലാഭവൻ മണി. നമസ്കാരം. എൻ്റെ വീട്ടിലേക്ക് എൻ്റെ അമ്മ പറയാറുണ്ട്, മോൻ്റെ അച്ഛൻ മരിച്ചിട്ട് നിൻ്റെ അച്ഛനാണ് ആ കാണുന്ന നക്ഷത്രം എന്ന് പറയാറുണ്ട്. അത് കാണുമ്പോൾ നമ്മൾ തന്നെ നോക്കി നിൽക്കും, ദൈവമേ അതാണല്ലോ എൻ്റെ അച്ഛൻ എന്ന് ഞാൻ ചിന്തിക്കാറുമുണ്ട്. പക്ഷെ ഞാൻ വിണ്ണിലെ നക്ഷത്രങ്ങളെ കുറിച്ചല്ല പറയുന്നത്, മണ്ണിലെ നക്ഷത്രങ്ങളെ കുറിച്ചാണ്. ഒരുപക്ഷെ ഈ പരിപാടിയെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ പ്രദീപ് ഇതെല്ലാം കണ്ടുകൊണ്ട് മോടി നിൽപ്പുണ്ടാവും. എനിക്ക് പ്രദീപിന് നൽകാൻ ഒരു സമ്മാനം മാത്രമേ ഉള്ളൂ. പ്രദീപിനെ മനസ്സിൽ കുറിച്ചുകൊണ്ട് ഞാൻ ആ ഗാനം നിങ്ങൾക്ക് വേണ്ടി ആദ്യം ഒന്ന് പാടട്ടെ. ഏതോ ഒരു ലേഡീസ് ക്ലബ്ബിലെ ഒരു മാഷി ഹാർമോണിയത്തുമ്പോൾ കമ്മടിച്ച് കിടന്ന് പാടുന്ന ശബ്ദം റോട്ടിൽ കൂടെ കേട്ടിട്ടുള്ള ശീലം മാത്രമേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് പിന്നെ എന്നോ ചാലക്കുടി പുഴയിൽ പോയിട്ട് പാട്ട് പാടാനായിട്ട് ഈ തൊണ്ടയിൽ വെള്ളം ഇത്രയും ഒപ്പത്തിന് പാടി കഴിഞ്ഞാൽ നല്ല ശബ്ദമെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാൻ പാടുമ്പോൾ അപ്പുറത്തെ കരയിലെ പെണ്ണുങ്ങൾ പറയും, ദേ കറുത്ത യേശുദാസ് പാട്ട് പാടാൻ തുടങ്ങിയെന്ന് പറയാറ്. നമ്മളെ കാണുമ്പോൾ ഒരു എരുമയുടെ ലുക്കാന്ന് അവർ പറയണേ. ശരിയായിരിക്കും, അങ്ങനെ എന്തൊക്കെയോ ഭായം കൊണ്ട് അങ്ങനെ സിനിമയിലും വന്നെന്നുള്ളതാണ്. അല്ലെങ്കിൽ കുറച്ച് ഈ പിച്ചൊക്കെ നോക്കി പാടണ്ടേ. നാടൻ പാട്ടാണ്, പിച്ചൊന്നും വേണ്ട, കിട്ടിയ വഴിക്ക് അങ്ങോട്ട് പാടായിരുന്നു. മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നുങ്ങേ. ഞാനിത് എൻ്റെ മനസ്സ് നിറയാൻ വേണ്ടി പാടിയതാണ്, പ്രദീപിന് വേണ്ടി പാടിയതാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു നാടൻ പാട്ടിലേക്ക് കിടക്കാം. ചാലക്കുടി ചന്ത മതിയോ? ആയിക്കോട്ടെ. അപ്പൊ ആദ്യം നമുക്ക് അതങ്ങോട്ട് തുടങ്ങാം അല്ലേ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടക്കണ മീനാടേ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടക്കണ മീനാടേ. വെള്ളത്തിലായി നേരം പോയി മീനും ചീന്, അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. നമ്മളാണോ അതിന്റെ പ്രൊഡ്യൂസർ? സ്വന്തം ഓണറാണോ? ചേട്ടാ നല്ലതാ, അടുത്ത പ്രാവശ്യം വരുമ്പോ ഇങ്ങനത്തെ 4 ഉണ്ടാവട്ടെ. എന്റെ കൂട്ടുകാരന്മാരൊക്കെ ബാക്കിലിരിക്കുന്ന ഒന്ന് തുള്ളിച്ചാട്. പെണ്ണ് ചീതിക്കുന്ന കണ്ടന്റെ കച്ചവടം പോയല്ല കാശും പോയി, പെണ്ണ് ചീതിക്കുന്ന കണ്ടന്റെ കച്ചവടം പോയല്ല കാശും പോയി. ചന്ദന
ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മിങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടക്കണ മീനാനേ. പകലും മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളം കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേല ഇതാ. എന്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേല ഇതാ. പകലും എന്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേല ഇതോ. എന്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേല ഇതാ. പെണ്ണ് കെട്ടിയ കണ്ണും കെട്ടും കുട്ടോളയ വായും കെട്ടും. പെണ്ണ് കെട്ടിയ കണ്ണും കെട്ടും കുട്ടോളയ വായും കെട്ടും. കാര്യം കഴിഞ്ഞു മതി കളി വേല ഇതോ. കാര്യം കഴിഞ്ഞു മതി